അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കിട്ടിയ സയൻസ് കിറ്റുമായിട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു അൾട്ടിമേറ്റ് സയൻസ് കിറ്റാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ചെറിയവർക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേമായി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ടീച്ചർമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പരീക്ഷണം കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതൊക്കെയാണ്. ഇതാണ് നമ്മുടെ സയൻസ് കിറ്റ്. അപ്പോൾ ഇതിൽ 40ഓളം എക്സ്പെരിമെൻ്റ് ഉണ്ട്. ഇതിന് വെറും 749 രൂപ മാത്രമേ ഉള്ളൂ. ഇത് സയൻസ് കിറ്റിന്റെ ഏറ്റവും പുതിയ വെർഷനാണ്. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. സയൻസിനോട് താല്പര്യമുള്ള എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ചോയ്സ് ഇത് തന്നെയാണ്. നമുക്ക് നേരെ അൺബോക്സിംഗിലോട്ട് കടന്നാലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സയൻസ് കിറ്റ് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അൺബോക്സിംഗിലോട്ട് കടക്കാം. അപ്പോൾ നമ്മളിത് അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കാർഡ് കിട്ടുന്നുണ്ട്. താങ്ക് യു ഫോർ ചൂസിങ് അസ്. അപ്പോൾ ഇവരെ ചൂസ് ചെയ്തിട്ടുണ്ട്. താങ്ക് യു ഫോർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ മാനുവലാണ്. അപ്പോൾ ഗൈസ് അടുത്തതായിട്ട് നമുക്ക് ഇതൊരു ഷീറ്റ് ഉണ്ട്. പിന്നെ ഇത് കണ്ടിട്ട് ഒരു സ്റ്റിക്കറൊക്കെ പോലെ തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനുള്ളത് ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ട്. പിന്നെ കുറച്ച് ബലൂൺസ് ഉണ്ട്. പിന്നെ ഒരു സ്കൂപ്പ് ഉണ്ട്. പിന്നെ 2 ടെസ്റ്റ് ട്യൂബ്സ് ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് ആണ്. പിന്നെ ഇതൊരു സ്മോൾ സൈസ് കപ്പാണ്. പിന്നെ നമുക്ക് ഇതിന് ബിഗ് സൈസ് കപ്പ് ഇതിലുണ്ട്. പിന്നെ ഫുള്ള് നമുക്ക് ഇങ്ങനത്തെ ഓരോ ലിക്വിഡാണ്. ഇത് യെല്ലോ കളറ്, ഇത് റെഡ് കളറാണ്. പിന്നെ ബ്ലൂ കളറുണ്ട്. പിന്നെ ഗ്ലോ പൗഡർ, പിന്നെ ഗ്രീൻ ആപ്പിൾ സെൻറ്റ് ഉണ്ട്. പിന്നെ റോസ് സെൻറ്റ്. പിന്നെ നമുക്ക് കോൺസ്റ്റാച്ച് ഉണ്ട്. പിന്നെ ക്രിസ്റ്റൽ പൗഡർ ഉണ്ട്. പിന്നെ അതേപോലെ സിട്രിക് ആസിഡ്, ബേക്കിംഗ് സോഡ, പിന്നെ ഒരു ഫണലുണ്ട്. പിന്നെ ഒരു മെഷറിംഗ് കപ്പ് ഉണ്ട്. പിന്നെ ഇത് ഗ്ലിസറിൻ ഫ്ലേക്സ് ഉണ്ട്, പിന്നെ വിനീഗർ, ഗ്ലൂ. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മുടെ കിറ്റിലുള്ളത്. ഇത് കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇത് വെച്ചിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെന്റിന്റെ പേരാണ് അണ്ടർ വാട്ടർ വോൾക്കാനോ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ട എക്യുപ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ട്യൂബ് വേണം. പിന്നെ അതുപോലെ ഒരു മെഷറിംഗ് കപ്പ്, പിന്നെ ഒരു സ്കൂപ്പ്, പിന്നെ ഒരു സ്റ്റിക്ക്. പിന്നെ ഇതിന് വേണ്ട ആസിഡ് എന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡ, പിന്നെ അതുപോലെ സിട്രിക് ആസിഡ്, റെഡ് ഫുഡ് കളർ. അപ്പോൾ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്താവോ എക്സ്പെരിമെന്റ് ആവോ. അപ്പോൾ നമുക്ക് നേരെ എക്സ്പെരിമെന്റിലോട്ട് തുടങ്ങാം. അപ്പോൾ ഗൈസ് ഇതിന് വേണ്ടി നമുക്ക് 10 മില്ലി വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് മെഷറിംഗ് കപ്പിൽ 10 മില്ലി വെള്ളം ഒഴിക്കുക. അപ്പോൾ 10 മില്ലി വെള്ളം നമ്മൾ ഇതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ട്യൂബിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 2 ഡ്രോപ്പ് റെഡ് കളർ ഒഴിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മളിത് നല്ലോണം ഇളക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു സ്കൂപ്പ് ബേക്കിംഗ് സോഡ ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ 20 ml ഓയിൽ ഒഴിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിക്കാം. സൂപ്പർ. ഇത് പറഞ്ഞാൽ ഇതിനുള്ള ബബിൾസ് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോഴുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു സ്കൂപ്പ് സിട്രിക് ആസിഡ് ഒഴിക്കാം. എക്സൈറ്റ്മെന്റിലാണ് ഒഴിക്കാൻ പോവാണ്. അതിൻ്റെ അടിയിലേക്ക് പോയി. Wow, look, ini udah വരുന്നത്.
അണ്ടർ വാട്ടർ വോൾക്കാന. നമ്മുടെ ഫസ്റ്റ് എക്സ്പെരിമെന്റ് സക്സസ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ റെഡ് കളർ മൊത്തം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിലെ റെഡ് മൊത്തം ഇങ്ങനെ ഫുള്ള് പുറത്തേക്ക് വന്നു. ഇത് ഭയങ്കര രസമായിട്ടുണ്ട്. തിരമാല അങ്ങനെ പൊന്തി വരുന്നതായിരുന്നു. ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. ഇപ്പോഴും നിന്നിട്ടില്ല, ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ പിന്നെ അടുത്തതിലേക്ക് പോകാം. നമ്മൾ രണ്ടാമത്തെ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാണ്. ഇതിന്റെ പേര് ഗ്ലോയിങ് മൂൺ ആൻഡ് സ്റ്റാർസ് ആണ്. അപ്പൊ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു സ്റ്റിക്കർ ഉണ്ടാക്കുകയാണ്. ആ സ്റ്റിക്കർ ഉണ്ടാക്കിയിട്ട് നമ്മൾ വാളിലൊക്കെ ഒട്ടിച്ചേക്കുക. വാളിൽ ഒട്ടിച്ച രാത്രി സമയത്തുണ്ട് ഇതൊരു ഫ്ലൂറസെന്റ് കളറിൽ ഷൈൻ ചെയ്യുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നമുക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിനായിട്ട് ആവശ്യമുള്ളത് ഒരു ബോള്, പിന്നെ ഒരു ഗ്ലൂ, പിന്നെ ഗ്ലോ പൗഡർ, പിന്നെ ഒരു സ്കൂപ്പ്, പിന്നെ ഒരു സ്റ്റിക്ക്. അപ്പൊ നമുക്ക് ചെയ്ത് തുടങ്ങാം. ആദ്യം നമ്മൾ ഒരു സ്കൂപ്പ് ഗ്ലോ പൗഡർ ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മൾ ഗ്ലോ പൗഡർ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്, ഒരു സ്കൂപ്പ്. അപ്പം നമുക്ക് ഇതിലേക്ക് 5 ml ഗ്ലൂ ഒഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ 5 ml ഗ്ലൂ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഗ്ലോ പൗഡറിലേക്ക് ഗ്ലൂ ഒഴിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇത് ലൈറ്റ് ഗ്രീൻ, ഒരു വൈറ്റ് ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലോണം അപ്പോൾ ഞങ്ങളുണ്ടാക്കിയ മിക്സ് ഇതിലൊക്കെ നമ്മൾ തേച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് ഇനി ചുമരുമൊട്ടി അല്ല 1 മണിക്കൂർ നമ്മൾ ഉണങ്ങാൻ വെക്കണം. ഇത് നമ്മളിത് ചുമരും വെക്കുമ്പോൾ രാത്രി ആകുമ്പോൾ നമുക്ക് റിയാക്ഷൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ ഷേപ്പുകൾ. നമ്മൾ മെല്ലെ അങ്ങനെ തേച്ച് കൊടുക്കണം. ഇത് ഗൈസ് കഴിഞ്ഞ് മാറ്റുന്നത് ഇതാണ് ഗൈസ് മൊത്തം ഷേപ്പ്. നമ്മൾ ഇത്രയും ഉണ്ടാക്കിയ ഷേപ്പുകളൊക്കെ ഇതാണ്. അപ്പം നമുക്കിനി അടുത്ത എക്സ്പെരിമെൻറ്റിലോട്ട് പോകാം. ഇനി അടുത്ത എക്സ്പെരിമെൻറ്റിൻ്റെ പേരാണ് മാജിക് ബലൂൺ. നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നതാണ് മാജിക് ബലൂണാണ്. അത് ഞാനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരം അപ്പോൾ ഫസ്റ്റ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് അപ്പോൾ നമ്മളിതിന് 15 ml വിനീഗർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് സോഡ ഒരു സ്കൂപ്പ്. ബേക്കിംഗ് സോഡ ഒരു സ്കൂപ്പാണ്. ഇത് നമുക്ക് ഈ ബലൂൺസ് ഞങ്ങൾ ബേക്കിംഗ് സോഡ വിനീഗറിലേക്ക് ഇട്ടിട്ടും നമ്മുടെ എക്സ്പെരിമെന്റ് സക്സസ് ആയി. അപ്പോൾ എനിക്കും ഇപ്പോൾ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്നു. ഇനി ഞാൻ